ഇവരെന്തുകൊണ്ട് ശാസ്ത്രീയ പഠനത്തിനെ പേടിക്കുന്നു? ടു ഗ്രേറ്റ് മൈൻഡ്സ് കെയിം ടുഗദർ ഫോർ ദ ഡെവലപ്മെന്റ് ഓഫ് ദ നേഷൻ. വളരെ ഒളിഞ്ഞും തെളിഞ്ഞുമായിട്ട് ഒരു ലഘുലേഖ ശ്രദ്ധയിൽപ്പെട്ടു. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ക്രിയാത്മകമായിട്ടുള്ള ഒരു അനുകൂലമായിട്ടുള്ള നടപടികളും വന്നിട്ടില്ല എന്നാണ് സമരസമിതി ഇപ്പോൾ അവകാശപ്പെടുന്നത്. അച്ഛൻ്റെ പ്രതികരണം എന്താണ്? നമുക്കിത് സർക്കാരിൻ്റെ ഓരോ പ്രതികരണവും മാറി മാറി വരുന്നതെല്ലാം കൂട്ടിക്കിഴിച്ച് നോക്കുമ്പോൾ ഇത് സർക്കാരിന് തന്നെ ഒരു കൃത്യമായ ഒരു നിലപാടില്ലാത്ത ഒരവസ്ഥ എന്ന് ഇവരുടെ എല്ലാ പ്രതികരണവും കാച്ചിക്കുറുക്കി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. രണ്ടാമത്, ഒരു സത്യസന്ധതയില്ലാത്ത പ്രതികരണങ്ങളായിട്ടാണ് രണ്ടാമത് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഇവർ ഏതെങ്കിലും രീതിയിൽ നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഈ ഒരു തട്ടിക്കൂട്ടി പ്രശ്നങ്ങളെ ഒന്ന് സോൾവ് ചെയ്യുക, അങ്ങനെ അവരുടെ മാനം കാക്കുക, അദാനിയുടെ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുക എന്ന് പറയുന്ന ഒരു സമീപനമായിട്ടാണ് നോക്കുന്നത്. സാധാരണ ഇതേ നാളിതുവരെ തെറ്റിദ്ധരിപ്പിച്ചതുപോലെ അതിൻ്റെ ഒരു തുടർക്കഥയായിട്ട് മാത്രമേ ഇതിനെ കാണാൻ പറ്റുള്ളൂ. ഇവരുടെ ഇപ്പോഴത്തുള്ള നിലപാടുമായി നാം മുന്നോട്ട് പോയാൽ ഈ കഴിഞ്ഞ കാലമല്ല, ഇനി ഭാവിയും നമുക്ക് മാപ്പ് തരില്ല. നഷ്ടവും കഷ്ടതയും തൊഴിലില്ലായ്മയും നാം പ്രവാസികളായിട്ട് ഇവിടെ നിന്ന് പോകേണ്ടി വരികയും ചെയ്ത് ഒരു സംസ്കാരമുള്ള സംസ്കാരം നമ്മൾ ബൈബിളിലൊക്കെ പറയുന്നത് പോലെ ശിഥിലമാക്കപ്പെടുന്ന ഒരു തീരദേശത്തിൻ്റെ സംസ്കാരം ഉള്ള വ്യക്തികളായിട്ട് നമ്മൾ മാറും. അപ്പോൾ ശിഥിലമാകുന്ന സംസ്കാരത്തിൻ്റെ മക്കളായി നാം മതപതിക്കും. അതിനാൽ തന്നെ ഈ സർക്കാർ അവരുടെ പ്രതികരണങ്ങളിലും അവരുടെ പദ്ധതികളിലും ഒരൽപ്പോലും വിശ്വസ്തത പുലർത്തുന്നതായിട്ടും അത് വിശ്വസനീയമായിട്ടും നമുക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഇത് പൊതുജനങ്ങളെ തട്ടിക്കാനും പൊതുജനങ്ങളെ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഈ എന്താണ് അവരെ തെറ്റിദ്ധരിപ്പിക്കാനുമുള്ള പദ്ധതികളായിട്ടാണ് അവർ ഈ പറയുന്നതൊക്കെ എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ട് എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഇപ്പോൾ വളരെ ഒളിഞ്ഞും തെളിഞ്ഞുമായിട്ട് ഒരു ലഘുലേഖ ശ്രദ്ധയിൽപ്പെട്ടു. 4000-ലധികം കുടുംബങ്ങളുള്ള ഒരു പ്രദേശമാണ്. ആ ലഘുലേഖ ആ പ്രദേശത്തൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഇത് അവരുടെ തന്നെ കിങ്കരന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ലഘുലേഖയാണ്. പക്ഷെ അതിപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് വായിച്ചു നോക്കിയപ്പോൾ ഈ ഒരു ലഘുലേഖ മൾട്ടി കളറായിട്ട് ഒരു സത്യസന്ധതയും ഇല്ലാതെ മറിച്ച് നമ്മളെയല്ല മറ്റുള്ളവരെ പറ്റിക്കാൻ വേണ്ടി അവരുണ്ടാക്കിയ ഒരു ലഘുലേഖയായിട്ടാണ്. ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് അവരുമായിട്ട് ചർച്ച ചെയ്യാം. ഇതിലെന്തെങ്കിലും ഒരു വാസ്തവമുണ്ടെങ്കിൽ അതും ഇതിന് വേണ്ടി എത്രമാത്രം ഒരു ചെലവ് വരുന്ന ഒരു ലഘുലേഖയാണത് കാണും. പുസ്തകം പോലെ ഇറക്കിയിട്ടുള്ളതാണ്. ഇതുപോലെ നമ്മുടെ നികുതി പണം കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ഇത്രയ്ക്കും ഒരു അന്ധമാകണമോ ഈ ഒരു സർക്കാർ എന്ന് നമ്മൾ ചിന്തിക്കണം. ഫാദർ പൂന്തുറ വികാരിയാണെന്ന് പറഞ്ഞല്ലോ, ഈ പദ്ധതി കൊണ്ട് ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്ന ഒന്ന് രണ്ട് പ്രദേശങ്ങളിൽ ഒരു പ്രദേശമാണ് പൂന്തുറ. അച്ഛൻ പൂന്തുറ വികാരിയാണ്. അവിടുത്തെ സ്ഥിതിവിശേഷങ്ങൾ എന്താണ് അച്ഛൻ ഈ കാണുന്നത്? അതെ, ഇത് തീർച്ചയായും ഒരു പൂന്തുറയുടെ മാത്രം ഒരു പ്രശ്നമല്ല, ഈ തീരദേശം മുഴുവൻ്റെയും ഒരു നഷ്ടമായിട്ടുള്ള ഒരു ഇതാണ്. പൂന്തുറയിലെ ആഘാതം കൂടുതലാണ് എന്നത് വാസ്തവമാണ്. അത് താരതമ്യമായിട്ട് നമ്മൾ ചിന്തിക്കുമോ? കാര്യം ഇപ്പോൾ തന്നെ ഈ പൂന്തുറയിൽ ADP നഗറെന്നും സെൻറ്റ് പോൾസ് നഗറെന്നും മാർ ടെറേസ നഗറെന്നും സെയിൻറ്റ് തോമസ് നഗറെന്നും പറയുന്നതെല്ലാം ഈ വീടുകൾ നഷ്ടപ്പെട്ട് കുഴിയൊളിപ്പിക്കപ്പെട്ടവർക്ക് ഇടവകയുടെ ഒക്കെ സ്ഥലത്ത് വീട് വെച്ചു കൊടുത്തതാണ്. ഇപ്പം ആ സ്ഥലം എന്താ, നമുക്ക് പരിമിതിയുണ്ട്. വീട് വെച്ചു കൊടുത്തപ്പോൾ അതിപ്പോൾ ഒരു ചേരി സമാനമായിട്ടൊക്കെ ഇരുന്നു നമ്മളെ ചേരിയും സ്ലം ആയിട്ടുള്ള ഒരു വ്യക്തികളാക്കി മാറ്റാൻ പോവുകയാണോ എന്നതാണ് ഭയം. രണ്ടാമത്, ഇതിപ്പം ഈ ഒരു പൂന്തുറ വികാരി എന്നതിനേക്കാൾ നമ്മുടെ ഈ തിരുവനന്തപുരം രൂപതയെ മുഴുവനായിട്ട് എടുക്കുമ്പോൾ തന്നെ നമുക്ക് നഷ്ടങ്ങൾ ഏതാണ്? ഏറ്റവും വലിയ നഷ്ടമായിട്ട് വരാൻ പോകുന്നത് തീരത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഒരു നഷ്ടമാണ്. കാരണം നമുക്ക് സ്വന്തമായ ഭാഷ, സ്വന്തമായ രീതികൾ, സ്വന്തമായ ആവാസ വ്യവസ്ഥ, നമുക്ക് സാമൂഹികമായ സഹവർത്തിത്വം, സഹകരണം എന്ന് തുടങ്ങി നമുക്ക് നമ്മുടേതായ ഒരു വലിയ സംസ്കാരത്തിൻ്റെ തീര സംസ്കാരത്തിൻ്റെ മക്കളാണ്, അത് കൈമോശം വരാൻ പോവാണ്. രണ്ടാമതെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് എന്തെങ്കിലും ഒരു നഷ്ടം വന്നുകൊണ്ടിരിക്കുകയും ഇനിയും വരാൻ പോകുന്നത് തീരവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സംസ്കാരത്തിൻ്റെ നഷ്ടമാണ്. നമുക്ക് പെട്ടെന്ന് പറയാൻ തോന്നുന്നത് ഇതെന്താ തൊഴിൽ നഷ്ടമായെന്നോ
തീരത്തിൽ നമുക്ക് കളിക്കാൻ സാധിക്കുന്നില്ലെന്നോ അല്ലെങ്കിൽ തീരം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കുടുംബമായി ഈ കടൽ തീരത്ത് പോയിരിക്കാൻ പറ്റത്തില്ലെന്നോ പാരമ്പര്യമായിട്ടുള്ള കഥകളിലൂടെയൊക്കെ നമുക്ക് നമ്മുടെ സംസ്കാരം പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല യഥാർത്ഥത്തിൽ തീരപ്രദേശത്ത് വരുന്ന എല്ലാ സാമൂഹിക പ്രശ്നങ്ങൾക്കും പ്രധാന കാരണം നമുക്ക് ഈ തീരം നഷ്ടമായതാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ചിന്തിച്ചു നോക്ക്, നമ്മളുടെ ഏറ്റവും കൂടുതൽ എനർജിയുള്ള ഒരു സമൂഹമാണ്, ഏറ്റവും കൂടുതൽ യുവത്വം ഹരിതഭംഗിയുള്ള ഒരു യുവത്വമുള്ളവരാണ് അവരൊക്കെ. ഇതെല്ലാം കളിച്ച് തീർക്കുന്നതും ചിരിച്ച് തീർക്കുന്നതും സൗഹൃദം പങ്കിടുന്നതും കായികമായിട്ടുള്ള എല്ലാവിധ സിദ്ധികളും വളർത്തിയെടുക്കുന്നതും ഈ തീരമെന്ന് പറയുന്ന വലിയ സമ്പത്തും സംസ്കാരവുമാണ്. അത് നഷ്ടപ്പെടുക വഴിയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്ന മക്കളായിട്ട് യൂത്ത് മാറുന്നു. കുടുംബം ഒന്നു ചേർന്ന് ഇരിക്കാനൊരിടമില്ലാത്ത ഒരു ഒരു മക്കളായിട്ട് മാറുന്നു. കുടുംബത്തിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രത കൂടി വരുന്നത്. കാരണം കുടുംബത്തിൽ തന്നെ അവരുടെ വിനോദത്തിനോ ഒന്നിരുന്ന് സംസാരിക്കാനോ അവർക്കൊരു പ്രൈവസിയോ ഇല്ലാതായിത്തീരുന്നു. പിന്നെ ഏറ്റവും പ്രധാനം എന്ത്, നമ്മുടെ ഈ തൊഴിലിന് പോകാൻ സാധിക്കാത്ത ഒരു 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 വ്യവസ്ഥ. നമുക്ക് മറ്റെവിടെയാണ് കണ്ടിട്ടുള്ളത് ഇങ്ങനെ കടലൊക്കെ വന്ന് നേരെ വീട്ടിലടിക്കുന്ന ഒരു പ്രതിഭാസം? നമ്മളുടെ ഈ തീരപ്രദേശത്ത് മാത്രം കാണാവുന്ന ഒരു പ്രതിഭാസമാണ് കടൽ വീടിനെ തകർക്കുന്ന ഒരു പ്രതിഭാസം. എനിക്ക് യഥാർത്ഥത്തിൽ തോന്നുന്നത് ഈ അദാനിയും സർക്കാരും ചെയ്യുന്ന ഏറ്റവും വലിയ തന്ത്രം എന്തെന്ന് വെച്ചാൽ കടലിനെ, നമ്മുടെ അമ്മയെ ഇളക്കി ആ കടലിനെ ആക്രമിച്ച് കടലിനെ കൊണ്ട് നമ്മളെ ആക്രമിക്കുന്ന ഒരു പുതിയൊരു തന്ത്രമാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്. കാര്യം നമുക്ക് ശത്രുവിനെ ഇപ്പം കാണാനില്ല, നമ്മുടെ അമ്മയെ കൊണ്ട് നമ്മളെ അടുപ്പിക്കുന്ന ഒരിതാണ്. കാരണം ഈ തീര ശോഷണം കൊണ്ടും പുഴുമുട്ട് ഇടുന്നത് കൊണ്ടും ഉള്ള ഇതിനെ മുഴുവനെയും അവർ നികത്തുക വഴിയും നമുക്ക് തീരെ നഷ്ടപ്പെടുന്നു. അങ്ങനെ ഈ കടൽ കൊണ്ട് നമ്മളെ ആക്രമിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇതൊക്കെ ഏറ്റവും ശാസ്ത്രീയമായി അവർ നമ്മളെ തകർക്കാൻ ഉപയോഗിക്കുന്ന തന്ത്രമായിട്ട് മാത്രമാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ അദാനി പോർട്ട് വരുന്നത് വഴി നമ്മുടെ അടിമലത്തറ മുതൽ പൂവാറ് അത് കഴിഞ്ഞിട്ടുള്ള പ്രദേശങ്ങൾ, ആ പ്രദേശങ്ങൾ എങ്ങനെയാണ് ബാധിക്കപ്പെടുന്നത്? അതായത് ഈ ഒരു ചോദ്യം ഞാനുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഒത്തിരി പ്രസിദ്ധമായ ഒരു ചോദ്യമാണ്. കാര്യം ഞാൻ വളർന്നു വന്ന് കളിച്ചു വളർന്ന മണ്ണ് അടിമലത്തറയാണ്. ഈ പ്രദേശത്തിൽ ഞങ്ങൾക്കൊരു വളരെ സന്തോഷമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ ചെറുതായിരുന്നപ്പോൾ ഇതൊക്കെ ഒത്തിരി പഠിക്കുന്നതിനൊക്കെ മുമ്പ് നമ്മൾ വിചാരിച്ചത് നമുക്കിങ്ങനെ തീരം യഥാർത്ഥത്തിൽ അവിടെ കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള ഒരു ചെറിയൊരു സ്വകാര്യ സന്തോഷം യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു. അതൊരു സ്വകാര്യ സന്തോഷമല്ല, അത് നാശത്തിൻ്റെ സന്തോഷമായിരുന്നു എന്ന് ഇപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്. കാരണം അതുവഴി തീ അവിടെയുള്ള കടപ്പുറം വെക്കുക വഴി യഥാർത്ഥത്തിൽ വളരെ കഴുകൻ്റെ കണ്ണോടുകൂടി അദാനി ആ സ്ഥലത്തേക്കാണ് അവരുടെ എന്താണ് കപ്പൽ ചാനൽ അവർ വിഭാവന ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ പഠിച്ചു വരുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളടുത്ത് അധികമായിട്ട് നമ്മൾ മനസ്സിലാകുന്നത്. അങ്ങനെ അവിടെ ഒരു പ്രത്യേക എക്കണോമിക് സോണാക്കി അവിടെ മതിലോ ഇലക്ട്രിക്കൽ മതിലോ, കാര്യം ഇപ്പം മതിലെന്ന് പറയുന്ന കോൺസെപ്റ്റൊക്കെ മാറുകയാണ്, അദൃശ്യമായ മതിലുകൾ തന്നെ ഇവർക്ക് സൃഷ്ടിക്കാവുന്നതാണ്. ഈ മതിലുകളിലൂടെ സംഭവിക്കുന്നത് എന്ത്, ഇനി നമുക്ക് കടൽ പോലും കാണാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഈ തീരവും തീരത്തിൻ്റെ മക്കൾക്കും തീരം സ്വന്തമെന്ന് പറയുന്നതിന് പകരം തീരം കാണാനോ കടൽ കാണാനോ കടലിൽ ജോലി ചെയ്യാനോ കടലിൽ കളിക്കാനോ സാധിക്കാത്ത വിധമുള്ള ഒരു പ്രത്യേക സാമ്പത്തിക മേഖലയായിട്ട് മാറ്റാനാണ് അവരുടെ പദ്ധതി. ഇതുവഴി മറ്റു സ്ഥലങ്ങൾക്ക് തീരം നഷ്ടപ്പെടുമ്പോൾ ഈ അടിമലത്ര മുതൽ പൂവാറുള്ളവർക്ക് തീരത്തിൽ കടക്കാൻ പോലും, ഒരു പൗരന് ജനിച്ച മണ്ണിൽ നടക്കാനോ കടൽ കാണാനോ പോലും സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷം സംജാതമാകും. അപ്പോൾ ഏറ്റവും കൂടുതൽ യഥാർത്ഥത്തിൽ നാശവും നഷ്ടവും അനുഭവിക്കാൻ പോകുന്നത് അടിമലത്ര തുടങ്ങി പൊഴിയൂർ ആ ദേശത്തിലുള്ളവരായിരിക്കും ഏറ്റവും കൂടുതൽ വരും കാലത്ത് നാശവും നഷ്ടവും സംഭവിക്കാൻ പോകുന്നത്. അതിരൂപതയുടെ നേതൃത്വത്തിൽ ഈ സമരം, തീരദേശ സമരം ആരംഭിച്ച ദിവസം മുതൽ കേൾക്കുന്ന ഒരു ആക്ഷേപമാണ് ലത്തീൻ സമുദായം അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ രാജ്യ പുരോഗതിക്ക് എതിരാണ്, രാജ്യദ്രോഹികളാണ് എന്ന്. ഇതിനെ എങ്ങനെ അച്ഛൻ നോക്കി കാണുന്നു? ഈ ഒരു അപവാദം കേട്ടിട്ടുള്ള ഒരു അപവാദമാണ്. ഈ പറയുന്നവർക്കൊക്കെ എനിക്ക് തോന്നുന്നു
തിരുവനന്തപുരം അതിരൂപതയുടെയും തീരവാസികളുടെയും ചരിത്രം അറിയാത്തതിൻ്റെ ഒരു അജ്ഞതയിൽ നിന്ന് പറയുന്ന ഒരു കാര്യമായിട്ട് മാത്രമേ ഈ ഒരു അപവാദത്തെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മൾ പഠിക്കുന്നതിന് മുമ്പ് തന്നെ പഠിച്ചവർ പറഞ്ഞതനുസരിച്ച് അതിൽ വിശ്വാസം കൊണ്ട് മാത്രം ഈ നാടിന് നന്മ വരും എന്ന് മനസ്സിലാക്കി സാധാരണ ജനങ്ങൾ പോലും നാടിൻ്റെ നന്മയ്ക്ക് മാത്രമല്ല ഈ ദേശത്തിൻ്റെ രാജ്യത്തിൻ്റെ നന്മയ്ക്കു വേണ്ടി സ്ഥലം വിട്ടുകൊടുത്തതല്ല, മറിച്ച് പള്ളിയും പള്ളിമേടയും സിമിത്തേരിയും വരെ വിട്ടുകൊടുത്ത് ഈ ദേശത്തിൻ്റെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ അഭിമാനകരമായിട്ടുള്ള VSSC വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ, അതുമാത്രം പോരെ, ഒരു ജനത തങ്ങളുടെ ആരാധനയും ആരാധനാലയവും തങ്ങളുടെ ഈ മുതിർന്നവരും പാരമ്പര്യത്തിലുള്ളവരെയും അടക്കിയിരിക്കുന്ന സ്ഥലവും പള്ളിയും പള്ളിമേടയും വരെ വികസനത്തിന് വേണ്ടി വിട്ടുകൊടുത്തുകൊണ്ട്, നമുക്കൊക്കെ അറിയാമല്ലോ ഭാഗ്യസ്മരണാർഹനായ അബ്ദുൽ കലാമിൻ്റെ വിങ്സ് ഓഫ് ഫയറിൽ അദ്ദേഹം എത്രയോ പുകഴ്ത്തിക്കൊണ്ടാണ് ഈ തീരദേശത്തെയും തീരദേശത്തിന് വേണ്ടി നേതൃത്വം കൊടുത്ത ബെർണാഡ് പെരേര തിരുമേനിയെയും വാഴ്ത്തിക്കൊണ്ട് ഈ ദേശം, അദ്ദേഹം പറഞ്ഞതെന്താ, വിക്രം സാരാഭായി എന്ന് പറയുന്ന ഒരു വലിയ മൈൻഡും ബെർണാഡ് പിതാവ് എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ മൈൻഡും രണ്ടും ഒന്നിച്ചു വന്നപ്പോൾ ദേശത്തിന് വികസനം ലഭിച്ചു. 2 great minds came together for the development of the nation എന്നാണ് അബ്ദുൽ കലാം പറഞ്ഞത്. ഇങ്ങനെ ഈ വികസനത്തിന് വേണ്ടി ഈ റോക്കറ്റ് വിക്ഷേപണം കൊണ്ടോ റോക്കറ്റിൻ്റെ ശാസ്ത്രീയ വളർച്ച കൊണ്ടോ വളരെ അടുത്ത് എന്തെങ്കിലും ഫലം നമുക്ക് സ്വാർത്ഥതയിൽ ലഭിക്കുമെന്ന് കണ്ടിട്ടല്ല, മറിച്ച് ദേശത്തിന് ഗുണം ചെയ്യും എന്ന ഏക കാരണം കൊണ്ട് നാം നമ്മുടെ പള്ളി വരെ വിട്ടുകൊടുത്ത്, അതിന്നും തെളിവായിട്ട് അവിടെ ഉണ്ടല്ലോ. ഇന്ന് എത്ര വളർന്നിട്ടും അവരത് നശിപ്പിച്ചിട്ടില്ല. ഞാനവിടെ പോയപ്പോൾ അതിനവർ മ്യൂസിയമാക്കി, ആ സ്വരൂപവും ആ മേടയും ഒക്കെ ഇപ്പോഴും അവിടെയുണ്ട്. ഇങ്ങനെ ദേശത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി തങ്ങളുടെ നാടും വീടും ആരാധനാലയവും വരെ തുറന്നുകൊടുത്ത നമ്മളെ ഈ ദേശവിരുദ്ധരെന്നും വികസനത്തിന് വിരോധികളെന്നും പറയുന്നത് ചരിത്രത്തിൻ്റെ അറിവില്ലായ്മയും അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് അവർ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഈ അറിവുകൾ ഇല്ല എന്ന് നടിക്കുന്നതും കൊണ്ടാണ് ഈ ഒരു ആരോപണം വന്നത്. അതുപോട്ടെ, ഈ അടുത്ത നാളുകളിൽ നമുക്കറിയാമല്ലോ വർഗീയത ഒത്തിരിയേറെ വളർന്നു വരുന്ന ഈ ഒരു സമയത്ത് പോലും ഇപ്പോൾ തന്നെയും റോഡ് വികസനത്തിന് വേണ്ടിയും, അതുപോട്ടെ ഈ ഹാർട്ട് ഓഫ് ദ സിറ്റിയായ നമ്മുടെ പാളയം ദേവാലയത്തിൻ്റെ അധീനതയിൽ വരുന്ന പാറ്റൂർ സിമിത്തേരി വരെ നമ്മൾ ആ റോഡ് വികസനത്തിന് വേണ്ടി നമ്മൾ വിട്ടുകൊടുത്തില്ലേ? ഇങ്ങനെയുള്ള നമ്മളെ ആണോ ഈ ഒരു ആരോപണം കൊണ്ട് കൊച്ചാക്കാമെന്ന് വിചാരിക്കുന്നത്? ഈ ആരോപണങ്ങളൊന്നും വിലപ്പോകില്ല എന്ന് മാത്രമല്ല, ഇതിനേക്കാൾ അധികമായി നമ്മൾ വികസനത്തിന് ഭാവിയിലും കൂടെയുണ്ടാകും. പക്ഷേ ഈ സമരം വികസനത്തിനെതിരെയുള്ള സമരമല്ല, ഈ സമരം അതിജീവനത്തിന് വേണ്ടിയും നിലനിൽപ്പിന് വേണ്ടിയും നാമും നമ്മുടെ സ്വത്വവും ഭാവിയും പാരമ്പര്യവും ഈ മണ്ണിൻ്റെ മക്കൾ പിറന്നിടത്ത് തന്നെ ജീവിക്കുമോ എന്നത് വെല്ലുവിളിയായി മാറിയതുകൊണ്ട് മാത്രമാണ് നാം ഇതിനെതിരെ നിൽക്കുന്നത്. തീരം തിരിച്ചു തരൂ, തൊഴിൽ തിരിച്ചു തരൂ, തൊഴിൽ പോകാനുള്ള മണ്ണെണ്ണയുടെ വില കുറയ്ക്ക്, ഞങ്ങൾക്ക് വീട് നഷ്ടപ്പെട്ടവർക്ക് അവർ അർഹിക്കുന്ന റീഹാബിലിറ്റേഷനൊക്കെ കൊടുക്കുക. ഇതുകൊണ്ട് മാത്രം ഞങ്ങൾ കഷ്ടത അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്ന ശാസ്ത്രീയ പഠനം നടത്താൻ വേണ്ടിയല്ലേ? ഈ ഒരു പോർട്ട് കാരണം തീരവും നഷ്ടപ്പെടുന്നതിന് ശാസ്ത്രീയ പഠനം നടത്തുക. ഇവരെന്തുകൊണ്ട് ശാസ്ത്രീയ പഠനത്തിനെ പേടിക്കുന്നു? കാരണം ശാസ്ത്രീയ പഠനം സത്യസന്ധതയിൽ നടന്നാൽ ഈ പോർട്ടുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്ന് വളരെ വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ഈ സർക്കാർ ഈ പഠനത്തെ ഭയപ്പെടുന്നത്.